ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ പച്ചക്ക കൊണ്ടുള്ള ഒരു സ്നാക്കാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം ഈ പച്ചക്കായുടെ സ്കിന്നൊക്കെ ഒന്ന് പീൽ ചെയ്ത് കളഞ്ഞ് ക്ലീൻ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഒരു ഗ്രേറ്റർ യൂസ് ചെയ്ത് ഇതൊന്ന് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇത് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ ഒരു കഷ്ണം ഇഞ്ചിയും ഒരു വെളുത്തുള്ളി കഷ്ണവും അതുപോലെ തന്നെ ലേശം കറിവേപ്പിലയും അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് കാശ്മീരി ചില്ലി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ എരിവനുസരിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം, കാരണം നമ്മൾ ഓൾറെഡി പച്ചമുളക് ചേർത്തേക്കുന്നതുകൊണ്ടാണ്. നമുക്കിതിലേക്ക് ലേശം കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് റവ ചേർത്ത് കൊടുക്കാം. നമുക്കിനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കടലമാവിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്കിനി ഇത് നന്നായിട്ടൊന്ന് കുഴച്ച് മിക്സ് ചെയ്ത് എടുക്കാം. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊരു 10 മിനിറ്റ് മാറ്റി വയ്ക്കാം. ഞാനിപ്പോൾ ഇത് ചെറിയ ബോൾസ് ആയിട്ട് എടുത്തിട്ടുണ്ട്. നമുക്കിനി ഒന്ന് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കാം. ബ്രെഡ് ക്രംസ് ഇല്ലെങ്കിൽ നമുക്ക് റവയിൽ കോട്ട് ചെയ്തെടുത്താലും മതി. ഞാനിതിപ്പോൾ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് വറുത്തെടുക്കാം. നമുക്കിത് വറക്കാനായിട്ട് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഓരോ ബോൾസ് വീതം ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിതിപ്പോൾ ലോ ഫ്ലെയിമിലാണ് ഇട്ടേക്കുന്നത്. നമുക്ക് ഒരു സൈഡ് ലൈറ്റ് ബ്രൗൺ ആകും വരെ ഇങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം. നമുക്കിനി ഇത് മറിച്ചിട്ട് കൊടുക്കാം. ഇത് ഞാനിപ്പോൾ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നേരത്തെ പോലെ തന്നെ ലോ ഫ്ലെയിമിലിട്ട് ഇതും ലൈറ്റ് ബ്രൗൺ ആകും വരെ കുക്ക് ചെയ്തെടുക്കാം. ഇപ്പം നമുക്ക് 2 സൈഡും കുക്കായി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ നമ്മുടെ സ്നാക്ക് ഇവിടെ കോരി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ എളുപ്പത്തിൽ തയ്യാറാക്കാം. വെറൈറ്റിയാണ്, കുട്ടികൾക്ക് മുതിർന്നവർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്നതാണ്, ഹെൽത്തിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻസ് ഫീഡ്ബാക്ക് വഴി അറിയിക്കാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണും വരെ നന്ദി, നമസ്കാരം.